ഹലോ, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ വെച്ചിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. ഈസി ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്പുകളിൽ കൂടെയാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. നമ്മളിതേ 1 കിലോ ചിക്കനാണ് അതിനായിട്ട് എടുത്തു വച്ചേക്കണത്. നമുക്ക് ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യണം. ചിക്കൻ പുരട്ടി വയ്ക്കാനുള്ള ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് നമുക്കൊരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ അടിച്ചെടുക്കണം. ചെറുതായിട്ട് പത വരുന്ന രീതിയിൽ അതേപോലെ നമ്മൾ സ്പീഡിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എല്ലാവരും മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അവസാനം വരെ കാണണേ. നമുക്കിതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണിൽ താഴെ, അതായത് ഒരു പിഞ്ച് നമുക്ക് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ചൊറുക്ക അല്ലെങ്കിൽ വിനാഗിരി അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ചോ സ്പൂൺ വെച്ചോ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഈ അരപ്പിലോട്ട് നമ്മൾ കഴുകി വാരി ഊറ്റി വെച്ചേക്കണം കേട്ടോ ചിക്കൻ പീസൊക്കെ. അത് ഇട്ട് കൊടുക്കാം. ഒട്ടും വെള്ളം ഇല്ലാണ്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. എല്ലാ ചിക്കൻ പീസിലോട്ടും നല്ലപോലെ ആക്കി ഇളക്കി യോജിപ്പിച്ച് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം കേട്ടോ. അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വരെ വെച്ചേർന്നാൽ മതി. നമുക്കിത് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ബിരിയാണി ചോറ് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചരുവത്തിൽ കുറച്ചധികം വെള്ളം എടുക്കണം കേട്ടോ. അതിനകത്തോട്ട് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ എന്ത് വേണേലും കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 6 മണി കുരുമുളക് ഇട്ട് കൊടുക്കാം. 3 ഏലക്കായ, 2 പട്ടയുടെ കഷ്ണം, 2-3 ഗ്രാമ്പൂ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ഒരു 15 മിനിറ്റ് കഴുകി കുതിർത്തി വെച്ചേർന്ന അരിയില്ലേ, ജീരകശാലയുടെ അരി ഇട്ട് കൊടുത്ത് തിളപ്പിച്ച് ഊറ്റിയെടുക്കാം. നമുക്കൊരു 6 സവോള എടുക്കാം, വലുത് കേട്ടോ. കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു വലിയ തക്കാളിയും കൂടെ വേണം. ഇതൊന്നും കൂടാതെ ഈ ചിക്കൻ ബിരിയാണിക്ക് ടേസ്റ്റ് കൂടാനായിട്ട് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണണം കേട്ടോ. നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അത് നല്ലപോലെ ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചേക്കണ സവോളയാണ് വറുത്ത് കോരിയെടുക്കാൻ പോണത്. നമ്മുടെ ബിരിയാണിയുടെ മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ടുള്ള സവോളയും കൂടെ ഇതിൻ്റെ ഒപ്പം എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളിപ്പോൾ ഈ വെളിച്ചെണ്ണയിലോട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള നല്ലോണം കട്ടി കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഒരേ വേവിൽ ആയി കിട്ടുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഈ സവോള ചെറുതായിട്ട് മുങ്ങി നിൽക്കുന്ന പരുവത്തിൽ വെളിച്ചെണ്ണ വേണം കേട്ടോ. ഈ പാകത്തിന് മതി. ഇതിനെ ഇളക്കി ഇളക്കി വരുമ്പോഴത്തേക്കും വാടി വരുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇടയ്ക്ക് ഇളക്കി ഇട്ട് കൊടുക്കണം. ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ ആവാൻ തുടങ്ങുമ്പോൾ നമുക്കിത് കോരി മാറ്റിയെടുക്കാം കേട്ടോ. അതുവരെ ഇളക്കി കൊടുക്കണം. നമ്മൾ വഴറ്റിയെടുക്കണ അത്രയും സമയം വേണ്ട, ഇത് പെട്ടെന്ന് ആയി കിട്ടും. ഇപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിൽ നമുക്ക് കോരിയെടുക്കാം. ഇനി വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കളർ മാറും. ഇത് ഈ ചൂടിലിരുന്ന് കുറച്ചും കൂടെ കളർ മാറി വന്നോളും. അതേ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. 2-3 കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് വേണം കേട്ടോ ഇത് ഇട്ട് കൊടുക്കാനായിട്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ കീറി ഈ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കോരി മാറ്റണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് 2 വട്ടമായിട്ട് മൊത്തം വറുത്ത് നമുക്ക് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ വെളിച്ചെണ്ണയിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ കാണിച്ച വെളുത്തുള്ളി ചതച്ചെടുക്കണം. ഇഞ്ചിയും ചതച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. അരിഞ്ഞതായാലും കുഴപ്പമില്ല, അതൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് പച്ചമുളക് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഗ്യാസിൽ വെക്കണ ഒരു തീ കുറവിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് വെളുത്തുള്ളിയൊക്കെ കരിഞ്ഞു പോവും. നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിലോട്ട് ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ പെട്ടെന്ന് തന്നെ ഇളക്കി യോജിപ്പിക്കണം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായിരിക്കുന്നതുകൊണ്ട് ഈ പൊടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോവും. വേഗം തന്നെ ഇളക്കി അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ പൊടികളൊക്കെ ഒന്ന് മൂത്തുന്ന് തോന്നില്ലേ, അപ്പോൾ തന്നെ ഇതിലോട്ട് തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കണം. തക്കാളി വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അതല്ലെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് അരച്ച് പേസ്റ്റാക്കി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വാടിക്കിട്ടും. നമുക്കിത് നല്ലപോലെ വഴച്ചെടുക്കണം കേട്ടോ. തക്കാളി വെന്ത് ഉടഞ്ഞ് വരണം. അത് നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഗ്രേവിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ സവോള വറുത്തതിലും ഉപ്പൊന്നും ചേർത്തിട്ടില്ല. നമുക്കൊരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 1/2 ടീസ്പൂണിൽ താഴെ മാത്രം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കണത് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വീട്ടിൽ പൊടിച്ചു വെച്ചേക്കണ ഗരം മസാലയ്ക്ക് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കണ ചിക്കൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് സവോള വറുത്ത് വെച്ചേക്കണത് ഒരു 1/4 ഭാഗം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത്തിരി കാഷ്യൂവും കൂടെ ഇട്ട് കൊടുത്തോ, അപ്പോൾ ഈ ചിക്കന് നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മുടെ ബാക്കി സവോള വറുത്തതും കാഷ്യൂ ഒക്കെ നമ്മൾ ബിരിയാണി ദം ചെയ്യില്ലേ, ആ സമയത്ത് എടുക്കാൻ വെച്ചേക്കുന്നതാണ്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതിലോട്ട് നമുക്കൊരു 3.5 ടീസ്പൂൺ ഒട്ടും പുളിയില്ലാത്ത കട്ട തൈരില്ലേ, അത് ചേർത്ത് കൊടുക്കണം. നല്ല കട്ട തൈര് തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ചിക്കൻ പീസിലോട്ട് ഈ ഗ്രേവിയുടെ എല്ലാ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ വന്നോളും. അല്ലെങ്കിൽ ഇത് തുറന്ന് വെച്ച് തന്നെ 1-2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തേർന്നാൽ മതി. കണ്ടോ, നമ്മുടെ ബിരിയാണിക്കുള്ള അടിപൊളി ചിക്കൻ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരല്പം ക്യാരറ്റ് നീളത്തിലരിഞ്ഞത്, അല്പം എന്ന് പറഞ്ഞാൽ ഒരു ക്യാരറ്റിൻ്റെ ഒരു ചെറിയ കഷ്ണം നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അത് ഓപ്ഷണലാണ് കേട്ടോ. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്ത് സെറ്റാക്കാനുള്ള ഒരു പാത്രം എടുക്കാം. അടി കട്ടിയുള്ള പാത്രം, നോൺ സ്റ്റിക്ക് ആണെങ്കിൽ നല്ലതായിരിക്കും. അതിനകത്തോട്ട് നമ്മുടെ ചിക്കൻ ഗ്രേവിയപ്പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരല്പം ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് വേറെ ബിരിയാണി മസാല ഒന്നും ചേർക്കണില്ല. ഗരം മസാലപ്പൊടി ഇട്ടിട്ടാണ് നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മൾ വറുത്ത് വെച്ചേക്കണ സവോള, കിസ്മിസ്, കാഷ്യൂ, കറിവേപ്പിലയില്ലേ, അതൊരല്പം ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ചോറിൻ്റെ ഒരു ലെയർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കണ സവോള, കിസ്മിസ്, കാഷ്യൂ, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരിത്തിരി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഗരം മസാലപ്പൊടി ഇല്ലേ, ഒരു നുള്ള് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നല്ല മണമുള്ള നറുനെയ്യില്ലേ, അത് ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ലെയർ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ ചെയ്ത മാതിരി തന്നെ കാഷ്യൂ, കിസ്മിസും സവോള വറുത്തതും കറിവേപ്പിലയും കൂടെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു പിഞ്ചായിട്ട് ഇട്ട് കൊടുക്കണേ, ഒരല്പം ഇട്ട് കൊടുത്താൽ മതി. അതിൻ്റെ മുകളിലായിട്ട് വറുത്ത് വെച്ചേക്കണ സവോളയും കാഷ്യൂ, കിസ്മിസ്, കറിവേപ്പിലയൊക്കെ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളും കുറച്ച് പൈനാപ്പിളിൻ്റെ കഷ്ണങ്ങളും ഇട്ട് കൊടുക്കാം. ഈ ചോറ് ഊറ്റി വെച്ചപ്പോൾ ഉപ്പ് കുറവായിട്ടുണ്ടായിരിക്കും. നമ്മൾ ഇട്ട് കൊടുത്ത ഉപ്പൊക്കെ ആ വെള്ളത്തിൽ കൂടെ പോയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചോറ് ഊറ്റുപാത്രത്തിൽ മാറ്റി വെക്കില്ലേ, ആ സമയത്ത് ഒരല്പം ഉപ്പിട്ട് മിക്സ് ചെയ്യണം. അല്ലാത്തവർ ഇപ്പോൾ ഈ ലെയറായിട്ട് ചോറിടുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിൽ 1 ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. പതുക്കെ സെർവ് ചെയ്താൽ മതി എന്നുള്ളവരാണെങ്കിൽ ഒരു 5 മിനിറ്റ് തന്നെ ഇത് അടുപ്പിൽ വെച്ചാൽ മതി, ചെറിയ തീയിൽ. അത് കഴിയുമ്പോൾ ഓഫാക്കിയ ശേഷം നമ്മൾ അരമണിക്കൂർ ഇത് എടുക്കാതെ വെച്ചിട്ട് ഒന്ന് ഇളക്കി വെച്ച് പിന്നെയും ഒരു 10 മിനിറ്റും കൂടെ അടച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്ക് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച അടിപൊളി ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. താങ്ക്